ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ചിക്കൻ റോൾ എങ്ങനെ നിങ്ങൾക്ക് വീട്ടിൽ ഉണ്ടാക്കാം എന്നുള്ളതാണ്. അതിനായിട്ട് എല്ലില്ലാത്ത ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ ചെറുതാക്കി കൊത്തി അരിഞ്ഞായിരിക്കണം. ക്വാണ്ടിറ്റി നിങ്ങൾക്ക് എത്ര ആവശ്യം അതിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. ഉള്ളി പൊടിയായി അരിഞ്ഞത്, ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞത്, പച്ചമുളക്, കറിവേപ്പില, മല്ലിച്ചപ്പ് പൊടിയായി അരിഞ്ഞത്, മസാലപ്പൊടികൾ മല്ലിപ്പൊടി 1/2 ടീസ്പൂൺ, എരിവ് ആവശ്യത്തിന് 1 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഓയിൽ, കോഴിമുട്ട 3 എടുത്തിട്ടുണ്ട്, കോൺഫ്ലവർ, മൈദ ആവശ്യത്തിന്, റസ്ക് പൊടിയാണിത്. ഇതിനു വേണ്ടി ആദ്യമായി മസാലയാണ് ഉണ്ടാക്കേണ്ടത്. അത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിലേക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കുക. ആദ്യമായി ഇഞ്ചി ഒന്ന് ചുവന്നതിന് ശേഷം, ഒന്ന് വാടി ചുവന്നതിന് ശേഷം ഉള്ളി ചേർത്ത് നന്നാക്കി ഒന്ന് വാട്ടിയെടുക്കുക. ഇനി ഇതിലേക്ക് മസാലപ്പൊടികളും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഇതിലേക്ക് ചിക്കനും ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് വേവിച്ചെടുക്കാം. നന്നാക്കി വേവിച്ചെടുക്കുക. ചിക്കൻ വെന്തതിന് ശേഷം ഇതിൽ വെള്ളമെല്ലാം വറ്റിച്ച് നല്ല ഫ്രൈ ആക്കിയിട്ടാണ് എടുക്കേണ്ടത്. ചിക്കൻ വെള്ളമൊക്കെ വറ്റി നല്ല ഫ്രൈ ആയിട്ടുണ്ട്. തീരെ വെള്ളം ഇല്ലാണ്ടാണ് എടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് ഇത് പൊരിച്ചെടുക്കാനുള്ള ഷീറ്റ് ഉണ്ടാക്കേണ്ടതുണ്ട്. അത് എങ്ങനെ നമുക്ക് നോക്കാം. മാവ് ഉണ്ടാക്കാൻ വേണ്ടി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ എടുത്തിട്ടുള്ള 1 കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 4 ടീസ്പൂൺ കോൺഫ്ലവർ ആണ്, അതായത് ചോളപ്പൊടി 4 ടീസ്പൂണാണ് ചേർക്കുന്നത്. ഇനി ഇത് കലക്കിയെടുക്കുക. ദോശ ഉണ്ടാക്കുന്ന അതേ ലൂസിലാണ് ഇത് മിക്സാക്കി എടുക്കേണ്ടത്.
ഇതൊരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിതിന് ഒരു ഷീറ്റ് ഉണ്ടാക്കിയെടുക്കാനുണ്ട്. ഞാനിപ്പോൾ പൊറോട്ടക്കല്ലിലാണ് ഇപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് ദോശച്ചട്ടിയിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അങ്ങനെ ഷീറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ മസാല ചേർത്ത് ചുരുട്ടിയെടുക്കാനുള്ളത്. അപ്പോൾ ഒട്ടിക്കേണ്ടത് ആവശ്യമുണ്ട്. അതിനായിട്ട് മൈദ കലക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ചുരുട്ടി ഒട്ടിക്കേണ്ടതുണ്ട്. അതിനായിട്ട് മൈദ കലക്കിയതിന് കുറച്ച് എടുത്ത് വെച്ചതാണ്. ഇതൊന്ന് ഇതിൽ ചുരുട്ടി മസാല ചേർത്ത് ചുരുട്ടിയെടുക്കാം. ഇത് നിങ്ങൾ ഒട്ടിക്കുമ്പോൾ നല്ലതുപോലെ ഒട്ടിച്ചെടുക്കുക, അല്ലെങ്കിൽ എണ്ണയ്ക്കിടുമ്പോൾ അടർന്നു പോരാൻ സാധ്യത കൂടുതലാണ്. ചുറ്റിയതിന് ശേഷം ഇനി ഇത് കോഴിമുട്ട കലക്കിയതാണ്. ഇത് റസ്ക് പൊടിയാണ്. ഇനി ഇത് കോഴിമുട്ടയിലൊന്ന് മുക്കിയിട്ട് റസ്ക് പൊടി ഒന്ന് പെനച്ചെടുക്കാണ്ട്.
ഇതുപോലെ എല്ലാം ഒന്ന് പെനച്ചെടുക്കുക. ഇനി ഇത് എണ്ണയിലിട്ടൊന്ന് പൊരിച്ചെടുക്കുക. ഇനി നിങ്ങൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെൽ ഐക്കണിൽ കൂടി ക്ലിക്ക് ചെയ്ത് വെച്ചാൽ ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കെങ്കിലും ചെയ്യാൻ മറക്കരുത്. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്.